ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു തന്നൂസ് കിച്ചൻ ലൈവ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് KFC മോഡൽ ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ബ്രെഡ് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/2 സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. പിന്നെ ആവശ്യത്തിലുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരുപാടായിട്ട് ലൂസാക്കി എടുക്കരുത്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. അപ്പോൾ കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടകളൊന്നും ഇല്ലാതെ നല്ല തിക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് അതിനൊന്ന് എടുത്തിട്ട് ഈ ഒരു ബാറ്ററിൽ ഒന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസ് അല്ല എടുത്തിട്ടുള്ളത്. ബ്രെഡ് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്താൽ മതി. എന്നിട്ട് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ എല്ലാതും ഞാൻ ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ ചൂടാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടായി വരുമ്പം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് എന്തായാലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 2 സൈഡും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ആവുന്ന റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യാം. നല്ല കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യാം. ഇന്നത്തെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ, ടേക്ക് കെയർ.